ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു റെസിപ്പിയൊന്നുമല്ല. ഞാനിവിടെ കൊറോണയൊക്കെ ആയിട്ട് 15 ദിവസത്തിലധികമായി ശ്വാസം മുട്ട്, കഫം കെട്ട്, പനി അങ്ങനെ വിടാതെ കുറേ ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ പല ഫ്രണ്ട്സും എനിക്ക് പലതരത്തിലുള്ള കുറേ റെമഡീസൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് കഴിച്ചു നോക്കുമ്പോൾ കുറച്ചുകൂടി റിലീഫായിട്ടുള്ള ഒരെണ്ണമാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇത് വളരെ ഈസിയാണ്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ഇതുണ്ടാക്കുകയും ചെയ്യാം. അതിനിവിടെ 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ജീരകം, നല്ല ജീരകം ചേർക്കാം. പിന്നെ 1 ടീസ്പൂൺ മല്ലി, കൊത്തമല്ലി ഉണ്ടല്ലോ അതാണ്. അപ്പോൾ അത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇതിനി നന്നായി തിളപ്പിച്ചെടുക്കണം. ഏകദേശം ഒരു 10 മിനിറ്റെങ്കിലും നമ്മളിത് നന്നായി തിളപ്പിക്കണം. ഇപ്പോൾ 2 ഗ്ലാസ് വെള്ളം വയ്ക്കുകയാണെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളം ആവുന്നവരേക്ക് നമുക്കിത് നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ ചിലരൊക്കെ കുറേ പല റെമഡീസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് ചിലതൊന്നും കംഫർട്ടബിളായി തോന്നിയില്ല. ചിലത് കഴിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരിക, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതുപോലെ തന്നെ ലെമണൊക്കെ ചേർക്കുമ്പോൾ കഫം കെട്ടുള്ളവർക്ക് ശ്രദ്ധിക്കുക, അങ്ങനെ കുറേ പ്രശ്നമൊക്കെ ഉണ്ടായി. അപ്പോൾ ഇത് കുറച്ചുകൂടി നന്നായി തോന്നി എനിക്ക്. അപ്പോൾ ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടോ, നമുക്ക് തിളച്ച് കഴിയുമ്പോൾ 10 മിനിറ്റ് തിളച്ച് കഴിയുമ്പോൾ തന്നെ അതിന് കളർ ചേഞ്ച് ആവും. ഇനി നമുക്കിത് ഓഫാക്കാം. പിന്നെ നമുക്കിതിലേക്ക് പനവെല്ലം കിട്ടുകയാണെങ്കിൽ പനവെല്ലം ചേർക്കാം. ഇവിടെ അതൊന്നും ഇപ്പോൾ അവൈലബിൾ അല്ല. അതൊക്കെ കിട്ടുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. ഞാനിതിന് പകരം തേനാണ് ചേർത്തത്. 1 ടീസ്പൂൺ തേൻ ചേർക്കാം. നമ്മുടെ മധുരത്തിനനുസരിച്ച് തേൻ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിന് അധികം എരിവൊന്നുമില്ല. നമ്മൾ ഇഞ്ചി ചതച്ചിട്ടൊന്നുമല്ല ചേർത്തത്, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അധികം എരിവൊന്നുമില്ല. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടല്ല നമ്മളിത് കഴിക്കുന്നത്. ഇത് വളരെ ഒരു റിലീഫ് ഉണ്ടാക്കുന്ന ഒന്നാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രം ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ ടേസ്റ്റിന് വേണ്ടിയിട്ട് കഴിക്കണവരൊന്നും കഴിക്കേണ്ട. കൊറോണ ബാധിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ലതായി എനിക്ക് തോന്നിയത്, എന്നെ സംബന്ധിച്ച് ഞാൻ കഴിച്ചു നോക്കിയിട്ട് എനിക്ക് നന്നായി തോന്നിയ ഒരു മരുന്നാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് കൊറോണ പോസിറ്റീവായിട്ടുള്ള എല്ലാവരും കഴിച്ചു നോക്കുക. ചുമ, ശ്വാസതടസ്സം എല്ലാം എല്ലാവരും കഴിച്ചു നോക്കുക. വളരെ നല്ലൊരു റിസൾട്ടാണ് ഇതിന് കിട്ടിയത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണിത്. ഇതിൽ നമ്മൾ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ചേർത്തിട്ടുമില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ഇത് ഉണ്ടാക്കി കുടിക്കുകയും ചെയ്യാം, കുഴപ്പമില്ല. അതുകൊണ്ട് സൈഡ് എഫക്ട്സ് ഒന്നും തന്നെ ഇല്ല.